നമുക്ക് ചട്ടിക്ക് വിളക്കാൻ പറയാം. നമുക്ക് നമ്മൾ ഒഞ്ഞി ഇട്ട് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, പ്രവാസി കൂട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോണത് ഒരു നാടൻ സ്ഥലം ഞണ്ട് റോസ് ആണ്. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആവശ്യമായ ഞണ്ട്, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കൊടംപുളി, പെപ്പർകോൺ, കുറച്ച് ഗരം മസാല, കടുക്, കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, ഒനിയൻ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ തക്കാളി, പിന്നെ കുറച്ച് എനിക്ക് മസാല ഒന്ന് വറക്കാനായിട്ട് കുറച്ച് കാടമം, കുറച്ച് ഗ്രാമ്പു. അപ്പം നമുക്ക് ഞണ്ട് എങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കാം. അതിനായിട്ട് എൻ്റെ നണ്ടിൻ്റെ പുറയിൽ ചെയ്ത ഒരു സാധനമുണ്ട്, അത് നമുക്ക് ഇങ്ങനെ നടത്തിയെടുക്കാം. എന്നിട്ട് ജസ്റ്റ് നേരോട്ട് മേലോട്ടൊന്ന് രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് വലിച്ചാൽ മതി. അപ്പോഴേക്കും ഇനി പൊളിഞ്ഞു വരും. ഉണ്ട, ഇതിനകത്തുള്ള ഇത് നമുക്ക് വേണ്ട സാധനം, അതെടുത്ത് കളയാം. എൻ്റെ ഇതിനകത്ത് ചിറക് പോലത്തെ സാധനമുണ്ട്, അതും ഇങ്ങനെ എടുത്ത് കളയാം. ഞണ്ട് ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്, ഇത്രയേ ഉള്ളൂ. ഇതാ ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. നമ്മളിതിനെ നടുക ഒന്ന് കട്ട് ചെയ്യും, നമുക്ക് ചെറിയ. പിന്നെ ഈ കാലുകളും നമുക്ക് ആവശ്യമില്ല, നമ്മൾ കളയും. ഇതാ ഇത്രേ ഉള്ളൂ. ഇതാണ് ഞണ്ടിൻ്റെ ഇറച്ചി എന്ന് പറയുന്നത്. ഇതും ഈ കാലം മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. നമുക്കിതിനെ അരച്ചെടുക്കാനുള്ള കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് കുരുമുളകും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു 3 teaspoons പെരിഞ്ചീരകം, 2 teaspoons കുരുമുളക് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കുരുമുളകും പെരിഞ്ചീരകമാണ്. അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതുമായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ചട്ടി ചൂടാക്കാൻ നോക്കാം. നമുക്ക് ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ, കുറച്ച് ഗ്രാമ്പൂ ഇളകി, കറിവേപ്പില. ഇത് നന്നായിട്ട് മൂത്തുമ്പോൾ നമുക്ക് നമ്മൾ ഒഞ്ഞി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പും ഇട്ട് കൊടുക്കാം, ഒഞ്ഞിയും പെട്ടെന്ന് വാടാൻ. ഒഞ്ഞിയും പകുതി വാടി കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നാൽ 3 teaspoons നന്നായിട്ട് വാഴ്ച, നല്ല ബ്രൗൺ കളറാണ് അവർ വാഴ്ച. ഇങ്ങനെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വേവാനും പിന്നെ അതിൻ്റെ ഞണ്ടിൻ്റെ ആ ഫ്ലേവർ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നത്. പിന്നെ കാലിനകത്ത് നമുക്ക് മസാലയൊക്കെ നല്ലോണം കയറുകയും ചെയ്യും. തക്കാളി കൊടുക്കാം. അപ്പം നമുക്ക് തുറന്നു നോക്കാം. ആ നമ്മുടെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ആ ഞണ്ടിൻ്റെ കാലിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലതായിട്ട് മണം വരുന്നുണ്ട്. നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് മസാല, നമുക്ക് 1/2 teaspoon മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് നേരത്തെ മഞ്ഞപ്പൊടി ഒന്ന് വാടിക്കും. ഇപ്പോൾ 3 teaspoons മുളക് പൊടി ഇട്ട്, ഇത്
ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ഇതിനെ നന്നായിട്ട് നമുക്ക് യോജിപ്പ് മിക്സ് ചെയ്തു തരാം. എന്നിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഞണ്ട് മീറ്റ് എടുത്ത് നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. ആ മസാലയുടെ നല്ല ഫ്ലേവർ ഇപ്പം തന്നെ നമുക്ക് കഴിക്കുന്നുണ്ട് ഇവിടെ. ഇതിനെ നല്ല ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് കഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഞണ്ടിൻ്റെ ഫ്ലേഷൻ ഒന്ന് കുറച്ച് വെള്ളം വരും. അപ്പം നമ്മൾ ആദ്യമേ വറുത്തരച്ച ആ മസാല എന്ന് വെച്ചത് അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് നമുക്ക് വേണം. അതിനാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. അത് ആവശ്യത്തിന് ഉപ്പ് കൊണ്ടിടുക. നമ്മൾ കഴുകി വെച്ചാൽ കുടം ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് മൂടി വെച്ച് കഴിക്കുക. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ ഞണ്ട് റോസ് റെഡി ആയിരിക്കാം. ആഹാ നല്ല മണമുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് വെളിച്ചെണ്ണ. നമ്മുടെ ഞണ്ട് റോസ് റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ഇനി അത് കഴിച്ചു നോക്കാം എങ്ങനെയാണ്. അല്ല അടിപൊളിയാണ്. നമ്മുടെ ഒരു മസാലയുടെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ട് അരച്ചു ചേർന്നത് നല്ല അടിപൊളിയാണ്. പൊറോട്ടയുടെ കൂടെ ആണെങ്കിൽ അടിപൊളിയായി. ഞങ്ങളിവിടെ പ്രവാസികൾ കാരണം പ്രവാസികളുടെ ഇഷ്ട ഭക്ഷണമായി ചോറുണ്ട്. ജ്യൂസി ആയിരുന്നല്ല അടിപൊളി. നമ്മളാ കാലാദ്യം പൊടിച്ചിട്ടേക്കുന്നതാണ് ആ കാലിനകത്താ മസാലയുടെ ഫ്ലേവറിലാണ് കേട്ടല്ലേ അടിപൊളിയായിട്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിനൊപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുന്നതിലൂടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ പുതിയ ഐറ്റമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.